An electron is accelerated through a potential difference of 10,000 volt. Its de Broglie wavelength is, mass of the electron is 9.1 into 10 raised to minus 31 kilogram. An electron, suppose this is a potential difference. ഇതാണ് ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ്. ഈ ഫീൽഡിൻ്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് വി ആണെന്ന് വിചാരിക്കുക. ഓക്കെ, എത്ര വോൾട്ടാണ്? വി ഈസ് ഈക്വൽ ടു 10,000 വോൾട്ടുള്ള ഒരു പൊട്ടൻഷ്യൽ, ഒരു ത്രൂ എ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഓഫ് വി 10,000 വോൾട്ടാണ്. അതിലൂടെ ഒരു ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നു? സപ്പോസ് ദിസ് ഈസ് ദ ഇലക്ട്രോൺ ഇതിലൂടെ ആക്സിലേറ്റർ ചെയ്യുന്നു, ഇതിലൂടെ ഇലക്ട്രോൺ പോകുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് എന്താണെന്ന് ചോദിക്കുന്നത്. സോ ഇഫ് ദ പാർട്ടിക്കിൾ ഇലക്ട്രോൺ ആണെങ്കിൽ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് കാണേണ്ട ഫോമുല എന്താണ്? ഷോർട്ട് കട്ടാണ്. ഈ ഷോർട്ട് കട്ട് എല്ലാവരും പഠിച്ചു വെക്കണം. ഷോർട്ട് കട്ടാണ്. ലാംഡ ഈസ് ഈക്വൽ ടു 12.27 ഡിവൈഡഡ് ബൈ റൂട്ട് വി. ഇത് ആങ്സ്ട്രത്തിലായിരിക്കും. ഓക്കെ, ലാംഡ ഈസ് ഈക്വൽ ടു 12.27 ഡിവൈഡ് ബൈ റൂട്ട് വി. വി എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ്, ലാംഡ എന്ന് പറഞ്ഞാൽ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്. ഇത് ഇലക്ട്രോണിൻ്റെ ഇൻ കേസ് ഓഫ് ഇലക്ട്രോണിൻ്റെ കേസിൽ മാത്രമാണ് ഈ ഇക്വേഷൻ. അല്ലെങ്കിൽ നോർമലി ഏത് ഇക്വേഷൻ എടുക്കണം? ലാംഡ ഈസ് ഈക്വൽ ടു എച്ച് ബൈ പി എന്ന് പറയുന്ന ഇക്വേഷനാണ് നമ്മൾ ബാക്കി പാർട്ടിക്കിളിന് ചെയ്യേണ്ടത്. സോ ഇവിടെ ഓപ്ഷൻ നോക്കിയിട്ട് ഓപ്ഷനൊക്കെ വളരെ ക്ലോസ് റേഞ്ചിലാണ്. 12.2 × 10⁻13, 12.2 × 10⁻12, അങ്ങനെ വളരെ ക്ലോസ് റേഞ്ച്, പെട്ടെന്ന് കൺഫ്യൂസ് ആവുന്ന രീതിയിലാണ്. അപ്പം കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക. നമുക്ക് നോക്കാം. ഇപ്പോൾ ലാംഡയുടെ വാല്യൂ നോക്കാം. ലാംഡ ഈസ് ഈക്വൽ ടു 12.27. ഓപ്ഷൻ ഇവിടെ എല്ലാം മീറ്ററിലാണ്. സോ നമുക്ക് മീറ്ററിൽ എന്താണ് വാല്യൂ ഫസ്റ്റ് നോക്കാം. ഇൻറ്റു ആങ്സ്ട്രം 10 മീറ്ററിലോട്ട് മാറ്റുമ്പം ആങ്സ്ട്രത്തിനെ മീറ്ററിലോട്ട് മാറ്റുമ്പോൾ 10⁻10 കൊണ്ട് മൾട്ടിപ്ലൈ ഡിവൈഡ് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് വി എത്രയാണ്? 10,000. ഓക്കെ, 10,000ൻ്റെ സ്ക്വയർ റൂട്ട് എത്രയാണ്? 12.27 × 10⁻10 എഴുതി. 12,000ൻ്റെ സ്ക്വയർ റൂട്ട് 10⁻2 ആണ്. സോ 12.27 × 10⁻10 ഇൻറ്റു 10⁻2 എത്ര വരും? 12.2 × 10⁻12 മീറ്ററാണ്. സോ ലാംഡയുടെ വാല്യൂ 12.2 × 10⁻2 മീറ്റർ, -12 മീറ്റർ. ഏതാ ഓപ്ഷൻ വരിക? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.